അപ്പോൾ നമ്മുടെ കേരള ടു കാശ്മീർ യാത്രയുടെ 5ാം ദിവസമാണ് ഇന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഗോവയിൽ നിന്ന് മുംബൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നേരത്തെ നമ്മൾ ഇറങ്ങി, ഏതാണ്ട് ഒരു 5:30 ആയപ്പോഴത്തേക്ക് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ സൂര്യൻ ഉദിച്ച് ഇങ്ങനെ ആ ചുമപ്പൊന്നും മാറിയിട്ടില്ല ഇപ്പോഴും. അപ്പം റോഡിലൊന്നും തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം വിട്ടു വന്നു. ഇവിടെ നിന്നൊരു 600 കിലോമീറ്റർ ഉണ്ടല്ലോ മുംബൈക്ക്, 600 കിലോമീറ്റർ ഉണ്ട് മുംബൈക്ക്. അപ്പം 600 അടുത്തുണ്ട്. അപ്പം ഞങ്ങളിവിടെ നിന്ന് നേരത്തെ ഇറങ്ങിയത് അതുകൊണ്ടാണ്. ഇന്ന് എന്തായാലും മുംബൈ എത്തണം. അപ്പം പോയാലോ? സ്ഥലം എങ്ങനെ ഉണ്ട്? നോക്കിയേ, പുറകെ നോക്കിയേ, സ്ഥലം എങ്ങനെ ഉണ്ട്? പുറകിലൊരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്, കുറേ കാടും മേളിൽ നിന്നുള്ള ആ ടോപ്പ് വ്യൂ ഉണ്ടോ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ആദ്യം ഗോവയിൽ നിന്ന് മുംബൈ പിടിക്കാൻ വേണ്ടി നാഷണൽ ഹൈവേ ആണ് പിടിച്ചത്. പക്ഷേ നാഷണൽ ഹൈവേ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പറ്റുന്നില്ല. ഭയങ്കര മോശം റോഡ് പണി നടന്നുകൊണ്ടിരിക്കും. അവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കാരണം തന്നെ ഞങ്ങൾക്ക് ബൈക്കും കൂടെ ആയതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റുന്നില്ല. റോഡൊക്കെ വളരെ മോശമായതുകൊണ്ട് തന്നെ ശരിക്കും ടയർഡാവുന്നു. ഭയങ്കര നടുവേദന. ലാസ്റ്റ് അവസാനം ഞങ്ങൾ അവിടെ നിന്ന് പൂനെ റൂട്ട് പിടിച്ചു. കുറച്ചിങ്ങോട്ട് കട്ട് ചെയ്ത് പൂനെ വഴി പോകാമെന്ന് വിചാരിച്ച് ഒരു മാപ്പ് നോക്കിയപ്പോഴത്തേക്കും ഒരു റൂട്ട് കിട്ടി. അങ്ങനെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് ഫുള്ള് മലമേളിൽ കൂടെയുള്ള യാത്ര. ഇപ്പോൾ ഏതാണ്ട് ഒരു നമ്മുടെ മൂന്നാർ കൊടൈക്കനാലൊക്കെ പോകത്തില്ലേ, അപ്പോൾ അതിലും ഗംഭീരമായിട്ടുള്ള റൂട്ടാണ്. പക്ഷേ ഒറ്റ മനുഷ്യനില്ല, ഇടയ്ക്കൊക്കെ വല്ല വണ്ടിയും വന്നാലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു 350 കിലോമീറ്റർ ഉണ്ട് പൂനെക്ക്. അപ്പം ഞങ്ങൾ ഇപ്പം എന്താകുമെന്നറിയില്ല. ഞങ്ങളിപ്പോൾ പൊക്കോണ്ടിരിക്കുക. ഇവിടെ നിന്ന് ഇരുട്ടുന്നതിന് മുമ്പ് പൂനെ എത്തണം, എന്നാലേ നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ നോ രക്ഷ. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ വഴിയൊക്കെ തെറ്റി അവസാനം AH-47 വന്ന് കയറിയിരിക്കുകയാണ്. AH-47 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂർ മുതൽ ഗ്വാളിയർ വരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ഏഷ്യൻ ഹൈവേ നെറ്റ്വർക്കാണ്. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു 2000 സംതിങ് കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഈ AH-47. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവസാനം അവിടെ വന്ന് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെന്തായാലും ബൈക്കിലല്ല വന്നിരിക്കുന്നത്. ഭയങ്കര സൗണ്ടല്ല, ചിലപ്പോൾ ക്ലിയറായി കാണത്തില്ല. നമ്മൾ ബൈക്കിൽ വന്ന സ്ഥിതിക്ക് അപ്പോൾ നമുക്ക് പോകാൻ പ്രത്യേക ഒരു ലൈനുണ്ട്. അതായത് 2 വീലേഴ്സ് ഈ ലൈൻ കണ്ടോ, ഈ ലൈനിൽ കൂടെയാണ് 2 വീലേഴ്സ് പോകേണ്ടത്. ബാക്കി അടുത്ത ലൈനിൽ കാറ് അങ്ങനെയുള്ള വാഹനങ്ങൾ, അതിൻ്റെ അടുത്ത ലൈനിൽ ഹെവി വെഹിക്കിൾസ്, അങ്ങനെയാണ് പോകേണ്ടത്. അപ്പോൾ ആ റൂളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ പൂനെ എത്താറായി. പൂനെക്ക് ഇനി ഏതാണ്ട് ഒരു 140 കിലോമീറ്റേഴ്സേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏതാണ്ട് അടുത്തെത്തി. ഇനി പൂനെയിലാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റേ. അപ്പോൾ ബാക്കി അവിടുത്തെ എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ട് നാളെ മുംബൈക്ക് പോകാം. മുംബൈയിലാണ് സത്യം പറഞ്ഞാൽ നമുക്ക് കാണാനും അറിയാനും കിടക്കുന്നത്. അപ്പോൾ മുംബൈയിലെ കാഴ്ചകൾ നമുക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാം.
അപ്പോൾ ഞങ്ങൾക്കിത് ആദ്യത്തെ പണി കിട്ടിയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് അറിയത്തില്ല. ബാക്കിലെ വീല് ഇളകുന്നു, ഭയങ്കര ഇളക്കം. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഓടിച്ചു വരുന്ന വഴിക്ക് പെട്ടെന്ന് സ്കിഡായതുപോലെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചത് പഞ്ചറായെന്നാണ്. അങ്ങനെ ഞാൻ അപ്പോൾ പഞ്ചറായെന്ന് വിചാരിച്ച് നേരെ കൊണ്ടുവന്ന് സൈഡ് ഒതുക്കി നിർത്തി. അപ്പോൾ നോക്കിയപ്പോൾ പഞ്ചറൊന്നുമില്ല. അങ്ങനെ പിന്നെ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് വീലിന് ഭയങ്കര ഇളക്കം. അങ്ങനെ ഞങ്ങളിപ്പോൾ തൊട്ടടുത്തുള്ളൊരു പമ്പിൻ്റെ സൈഡിലോട്ട്, ഇവിടെ ഒരു ചെറിയ ടയർ കടയുണ്ട്, അപ്പോൾ സൈഡിലോട്ട് ഇങ്ങനെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. എന്താണെന്ന് അറിയത്തില്ല, പുള്ളി നോക്കാമെന്ന് പറഞ്ഞു. നോക്കാതെ അപ്പം നമ്മളിങ്ങനെ അപ്പം ഞങ്ങളിങ്ങനെ പൂനെ ഹൈവേയിലൂടെ വരുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു ചെറിയ പണി കിട്ടി. വേറൊന്നുമല്ല, വണ്ടിയുടെ വീലിന് ഒരു ചെറിയ ഇളക്കം. അപ്പം അങ്ങനെ ഞങ്ങൾ തള്ളി ഇവിടെ അടുത്തുള്ളൊരു ടയർ കട ഉണ്ടായിരുന്നു, ഒരു വർക്ക്ഷോപ്പ് പോലെ ചെറിയ ഈ എയറും പഞ്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴത്തേക്കും നോക്കിയപ്പം അതിൻ്റെ ഒരു ബോൾട്ട് ഒടിഞ്ഞു പോയി. അപ്പോൾ ആ വീല് ഫുൾ ഇളക്കാം. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എൻ്റെ ബോൾട്ട് മേടിച്ചിട്ട് കഴിഞ്ഞാൽ റെഡിയാവുമോ, ഇനി അത് ഫുൾ അഴിച്ചതിൻ്റെ പോലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ആ പുള്ളിക്കാരൻ്റെ കടയുടെ വാതിക്കൽ കിടക്കുവാണ്. അപ്പോൾ ഇന്ന് ഇവിടെയാണ് സ്റ്റേ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയും സാധനങ്ങളെല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ രാവിലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. രാവിലെ പോയി വേണം ഇനി മറ്റേ ബോൾട്ട് വാങ്ങിക്കാൻ. ബോൾട്ട് വാങ്ങിച്ചിട്ട് നോക്കണം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞങ്ങളിവിടെ പൊളിക്കുക.